ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പള്ളിക്കൂദാശ കാലത്തിൻ്റെ 2ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ് സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്നത്. ഈ വചനഭാഗത്ത് പ്രധാനപ്പെട്ട 2 ആശയങ്ങളാണ് നമ്മൾ ധ്യാനിക്കുവാൻ ഈ വചനം നമുക്ക് നൽകുന്നത്. ഒന്നാമതായി, ദൈവത്തിൻ്റെ കരുണയുടെ ഭാവത്തെക്കുറിച്ചാണ്. ദൈവകരുണ എന്ന് പറയുന്നത് പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായി ഈശോ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ കാരുണ്യത്തിൻ്റെ ദൈവമായിട്ട് കടന്നു വന്ന് എല്ലാവരോടും കരുണ ചൊരിയുന്ന സ്നേഹത്തിൻ്റെ ഭാവമായി മാറിയ ഈശോയുടെ ചിത്രമാണ് നമ്മൾ പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചും സുവിശേഷങ്ങളിലൂടെ കാണുന്നത്. അതുകൊണ്ട് ഈശോ ദൈവത്തിൻ്റെ പുത്രൻ കരുണയുടെ ദൈവമാണ് എന്ന് തൻ്റെ ഓരോ സംഭവങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും കർത്താവ് ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. നിയമത്തേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ കാരുണ്യം മനുഷ്യനിലേക്ക് പ്രവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവികമായ ഭാവം, അത് എല്ലാ നിയമങ്ങളെയും അതിജീവിക്കുന്നതാണ്, എല്ലാ നിയമത്തേക്കാൾ മുകളിലുള്ളതാണ് എന്ന് കർത്താവ് പല സംഭവങ്ങളിലൂടെയും തെളിവാക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ സാപത്തിൻ്റെ വിവാദമാണ് സംഭവിക്കുന്നത്. ഈശോയുടെ ശിഷ്യന്മാർ സാപത്തിൽ അരുതാത്തത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ കുറ്റപ്പെടുത്തുന്ന ഫരിസയരെ നമുക്കിവിടെ കാണാം. സാപത്തിൽ അനുവദനീയമല്ലാത്തതൊക്കെ അവർ ചെയ്യുന്നു. സാപത്തിൻ്റെയും നാഥനായ മിശിഹായോടാണ് ഈ കുറ്റം പറയുന്നതെന്ന് അവർക്ക് വിവരമില്ലാതെ പോയി എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചില ആളുകൾ ഇങ്ങനെ ഫരിസേയ മനോഭാവം പുലർത്തി ആരോടാണ് എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ സുബോധമില്ലാത്തവരെ പോലെ സംസാരിച്ച് സ്വയം വിഡ്ഢികളാകുന്ന ആളുകൾ ഇന്നും നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്. ദൈവത്തേക്കാൾ ഉപരിയായി ഈ ഭൂമിയിൽ ആരാണുള്ളത്? ഈ പ്രപഞ്ചത്തിൽ ആരാണുള്ളത്? ആരുമില്ല, ഒരു ശക്തിയുമില്ല. അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ നാഥനായ മിശിഹായുടെ മുമ്പിൽ ഞങ്ങളാണ് നിന്നേക്കാൾ ഉപരിയായവൻ എന്നുള്ള അഹങ്കാരത്തോടുകൂടി ദൈവത്തെ ചെറുതാക്കാൻ നോക്കുന്ന ഫരിസേയരെ നമ്മളിവിടെ കാണുകയാണ്. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ സുവിശേഷം ജീവിച്ച് കാണിക്കുന്ന മിശിഹായുടെ കരുണയുടെ ഭാവം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സജീവമായി ഉണ്ടാകണമെന്ന് കർത്താവ് ഈ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായി, അതിനോട് ചേർന്ന് പോകുന്ന ഒരു ചിന്തയാണ് ഈ തിരുവചനം നമുക്ക് നൽകുന്നത്. അത് മനുഷ്യത്വമാണ്, മനുഷ്യ ജീവൻ്റെ വിലയാണ്. ആടിനേക്കാൾ എത്രയോ വിലപ്പെട്ടതാണ് മനുഷ്യജീവൻ എന്ന് 12-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവന് എത്രമാത്രം മൂല്യമുണ്ട് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ഈ ആധുനിക ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചുറ്റുപാടുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മനുഷ്യത്വത്തേക്കാൾ ഉപരിയായി, മനുഷ്യ ജീവൻ്റെ വിലയേക്കാൾ ഉപരിയായി മറ്റെന്തിനോ ഒക്കെ സമൂഹം വില കൽപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ അധപതിച്ചു പോയി എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൻ്റെ വലിയ ഒരു ശോഷണമാണ്, ശൂന്യതയാണ്, സംസ്കാരത്തിൻ്റെ വലിയ ഒരു പരാജയമാണ്. മനുഷ്യൻ നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ മറ്റെന്തൊക്കെ നിലനിന്നിട്ട് എന്ത് കാര്യം? മനുഷ്യൻ്റെ ജീവനെ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ ഈ പ്രകൃതിയും പ്രകൃതി ശക്തികളും പ്രപഞ്ചത്തിലെ സർവ്വമൃഗങ്ങളും ഉണ്ടായിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സർവചരാചരങ്ങളും സൃഷ്ടിക്കപ്പെട്ട ദൈവം മനുഷ്യൻ്റെ പരിപാലനത്തിന് വേണ്ടി, മനുഷ്യൻ്റെ
സർവോത്കൃഷ്ടത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് മറ്റ് സർവ്വചരാചരങ്ങളും. മനുഷ്യനെ ജീവിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ സർവ്വ സന്നാഹങ്ങളും ഒരുക്കിയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ പരിസമാപ്തിയിലെന്നോണം അതിൻ്റെ ക്ലൈമാക്സായി ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് മനുഷ്യജീവനാണ് ഏറ്റവും ഈ പ്രപഞ്ചത്തിൽ വിലപ്പെട്ടതെന്ന് കർത്താവ് അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയാണിവിടെ. ഇത് ആധുനിക ലോകത്തിൻ്റെ ചിന്താഗതികൾക്ക് ഘടകവിരുദ്ധമായ ഒരു പ്രസ്താവനയാണ്. അതുകൊണ്ട് തന്നെയാണ് എന്നും എപ്പോഴും ഈശോയുടെ ജീവിച്ചിരുന്ന കാലത്തും ഈശോ മരിച്ചതിന് ശേഷവും ദൈവികമായ ഇത്തരം മൂല്യങ്ങൾക്ക് മനുഷ്യന് വില കൽപ്പിക്കാതെ പൈശാചിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യജീവന് തുലവും വില കൽപ്പിക്കാതെ അധപതിച്ച സംസ്കാരത്തിലേക്ക് മനുഷ്യൻ വീണുകൊണ്ടിരിക്കുന്നത് പിശാചിനെ കൂട്ടുപിടിക്കുന്ന മനുഷ്യൻ്റെ അധപതനത്തിൻ്റെ ചിത്രമാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യൻ മനുഷ്യനോട് കാണിക്കേണ്ട മനുഷ്യത്വം അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനെയാണ് സ്നേഹിക്കുന്നത്? ആരെയാണ് സ്നേഹിക്കുന്നത്? എന്തിനാണ് ജീവിക്കുന്നത്? മനുഷ്യത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മനുഷ്യൻ വെറും മൃഗമായി അധപതിക്കുകയാണ്. അവിടെയാണ് മനുഷ്യനെ കാണാൻ പറ്റാത്ത അവസ്ഥ വരികയും മൃഗമായി അധപതിച്ച് മൃഗീയമായ വാസനകളുടെ ഒരു പ്രലോഭനത്തിൻ്റെ ഭാഗമായി മനുഷ്യൻ മാറുകയും അധപതിച്ച വ്യക്തിയായി മാറുകയും സാമൂഹ്യ ജീവി എന്ന ആ ഒരു ധാരണ നഷ്ടപ്പെട്ട് മനുഷ്യനെ കൊല്ലുകയും ഈ ഭൂമിയിൽ അധപതിച്ച സംസ്കാരത്തിൽ ഉൾച്ചേർന്ന് മൃഗീയമായി ജീവിക്കുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള അധപതിച്ച സംസ്കാരത്തിന് എന്നും വിലങ്ങുതടിയായി നിൽക്കുന്ന ഈശോയുടെ മനോഭാവത്തോട് നമുക്ക് ഉൾച്ചേരാം. കർത്താവിൻ്റെ നല്ല മനോഭാവങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് കരുണയുടെയും മനുഷ്യത്വത്തിൻ്റെയും വക്താക്കളായി മാറാം. നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ഈ മനുഷ്യത്വവും കാരുണ്യവും നമുക്ക് പ്രകടമാക്കാം. സഹജീവികളോട്, കൂടെ താമസിക്കുന്നവരോട്, കുടുംബാംഗങ്ങളോടൊക്കെ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ വില നമുക്ക് വിളിച്ചോതി നമുക്ക് പങ്കുവയ്ക്കാം. അത് സമൂഹത്തിലേക്ക് നമുക്ക് വ്യാപിപ്പിക്കാം. എല്ലാവരോടും കരുണയോടെ പെരുമാറിയ ഈശോയുടെ കരുണയുടെ ഭാവം നമുക്ക് സ്വീകരിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്ന, ബലിയേക്കാൾ ഉപരിയായി കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഈശോയുടെ മനോഭാവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരെയും കാരുണ്യത്തോടെ നോക്കിക്കാണുന്ന, മനുഷ്യ ജീവന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന, മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ നമുക്കെല്ലാവർക്കും യത്നിക്കാം. നമ്മുടെ ഓരോരുത്തരും അവനവനാൽ ആകുന്ന രീതിയിൽ ഈ കാരുണ്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും വിലയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത്രയും സമൂഹം നന്നാകും. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് ഈ കാരുണ്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും വില കൽപ്പിക്കുന്ന കുഞ്ഞുങ്ങളായി വളർത്തിക്കൊണ്ടുവരാൻ ഓരോ അംഗങ്ങളെയും, കുടുംബാംഗങ്ങളെയും നമുക്ക് പരിശീലിപ്പിക്കാം. വരും തലമുറകളിൽ നിന്നും കാരുണ്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും മൂല്യത്തിൻ്റെ ഒരു വലിയ വെളിച്ചം പ്രകാശിക്കട്ടെ. സർവ്വ അന്ധകാരങ്ങളെയും കീഴടക്കിയ മിശിഹായുടെ സാന്നിധ്യം ഈ ലോകത്തിന് അങ്ങനെ പ്രകാശമായി പരക്കട്ടെ. നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളിൽ ഈശോ വെളിച്ചമായി കടന്നു വരുമ്പോഴാണ് നമുക്ക് ആ കാരുണ്യത്തിൻ്റെ വക്താക്കളായി മാറാൻ കഴിയുക. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ മിശിഹായെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, അവിടെ നൽകുന്ന കാരുണ്യത്തിൻ്റെ പ്രകാശം സ്വീകരിച്ചുകൊണ്ട്, മനുഷ്യ ജീവന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതിനൊക്കെ ഉപരിയായിട്ട് ദൈവം മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്ന, കരുണയോടെ പെരുമാറുന്ന ജീവിതശൈലി വളർത്തിയെടുത്ത് നമുക്ക് സമൂഹത്തിൽ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരുവാൻ പരിശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.